ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്തൊരുക്കിയ മാ സിനിമയായിരുന്നു ജയിലർ. 200 കോടി ബഡ്ജറ്റിൽ വന്ന ചിത്രം റിലീസായിട്ടിപ്പോൾ 4 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. 4ാം ദിവസമായ ഞായറാഴ്ച വേൾഡ് വൈഡായി 80 കോടി രൂപയോളമാണ് ചിത്രം നേടിയിട്ടുള്ളത്. അതും കേരളത്തിൽ നിന്ന് മാത്രം ഞായറാഴ്ച 7 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 4 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ആകെ 82 കോടി 5 ലക്ഷം രൂപയും കേരളത്തിൽ നിന്ന് 23 കോടി 20 ലക്ഷം രൂപയും തെലുങ്കിൽ നിന്ന് 34 കോടി 10 ലക്ഷം രൂപയും കർണാടകയിൽ നിന്ന് 91 കോടി 90 ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കി. ഇന്ത്യയിൽ നിന്ന് ആകെ 176 കോടി 65 ലക്ഷം രൂപയും ഓവർസീസിൽ നിന്ന് 125 കോടി 50 ലക്ഷം രൂപയുമാണ് സിനിമയ്ക്ക് 4 ദിവസം കൊണ്ട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ജയിലർ എന്ന സിനിമയ്ക്ക് 4 ദിവസം കൊണ്ട് ടോട്ടൽ വേൾഡ് വൈഡായി 302 കോടി 15 ലക്ഷം രൂപ സ്വന്തമാക്കാനായി സാധിച്ചിട്ടുണ്ട്. 200 കോടി ബഡ്ജറ്റിൽ വന്ന ചിത്രം 4 ദിവസം കൊണ്ട് തന്നെ ഹിറ്റ് സ്റ്റാറ്റസും സ്വന്തമാക്കി കഴിഞ്ഞു. നമ്മുടെ ലാലേട്ടന്റെ മാത്യുവായുള്ള തകർപ്പൻ ക്യാമിയറോളം കേരളത്തിൽ സിനിമ ഇത്ര തരംഗമായി മാറാൻ പ്രത്യേക പങ്ക് വഹിച്ചിട്ടുണ്ട്. ജയിലറിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ദിവസം അങ്ങെത്തി. സൂപ്പർ സ്റ്റാർ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദളപതിയും കത്തിക്കാനായി തിരികൊളുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനവും അർജുന്റെ ബർത്ത്ഡേയും പ്രമാണിച്ച് ലിയോയുടെ ഗ്ലിംസസ് വീഡിയോ വരുമെന്ന് അപ്ഡേറ്റ് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. അർജുന്റെ ക്യാരക്ടർ വീഡിയോയ്ക്ക് പകരം ലിയോയുടെ ഒരു 2 മിനിറ്റോളമുള്ള ഗ്ലിംസ് വീഡിയോ വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഏത് സമയവും ലോകേഷ് സർപ്രൈസായി അങ്ങ് ഇറക്കിവിടാൻ ചാൻസ് ഉണ്ട്. സഞ്ജയ് ദത്തിന്റെ ആന്റണിദാസിന്റെ ക്യാരക്ടർ ഗ്ലിംസ് അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ബർത്ത്ഡേക്ക് റിലീസ് ചെയ്തത്. അതുപോലെ ഓഗസ്റ്റ് 16 തുടങ്ങുന്നതിന് മുമ്പ് ലിയോയുടെ ഭാഗത്ത് നിന്ന് ആ വീഡിയോ വരാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ നിങ്ങളിൽ എത്ര പേർ ലിയോ ഗ്ലിംസിനായി കാത്തിരിക്കുന്നെന്ന് താഴെ പങ്കുവെക്കുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും കൂടി പരിഗണിക്കുക.